ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇറ്റ്സ് മീ അനഘ. ഇന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കുറച്ച് ശ്രീകുട്ടിയുടെ കലാവിരുതകളാണ്. ശ്രീകുട്ടി ക്രിക്കറ്റ് നോക്കി നോക്കൂ. ശ്രീകുട്ടിക്ക് ഇങ്ങനൊരു സ്വഭാവമാണ്, നമ്മൾ എന്തെല്ലാം വേണ്ടാത്തത് ഒഴിവാക്കുന്നു അതെല്ലാം അവൾ എല്ലാം സേഫാക്കി കബോർഡിൽ കൊണ്ടുവന്ന് വയ്ക്കും. അത് കുട്ടിക്കാലം മുതലേ ഉള്ള സ്വഭാവമാണ്. അപ്പോൾ ഒരുപാടായി ഞാൻ മുകളിലെ റൂമിൽ ചെന്നിട്ട് ഇതെല്ലാം നോക്കിയിട്ട് മുകളിലെ റൂമിലെ ഷെൽഫിലാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ ആയി ഞാനെല്ലാം ഒതുക്കി വെച്ചിട്ടൊന്നും ഞാനൊന്നും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല കുറേ ആയിട്ട്. അപ്പോൾ ശ്രീകുട്ടി തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നത് വേറൊരു കാര്യത്തിനാണ് മുകളിലെ റൂമിലേക്ക് വന്നത്. അപ്പം പെട്ടെന്നാണ് ഇതെല്ലാം നോക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ അതിൽ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഓരോന്നും നമുക്ക് തുറന്നു വെച്ചിട്ട് നോക്കിയിട്ട് വേണം പഴയതെല്ലാം ഒഴിവാക്കാൻ. ഇനി ഇതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ അവൾ വീണ്ടും ഇത് പെറുക്കി കൊണ്ടുവരും. നല്ലതുണ്ട്, ഇതിൽ കണ്ടോ മാലകൾ. ഇത് അനുവിൻ്റെ എൻഗേജ്മെൻറ്റിന് ശ്രീകുട്ടിക്ക് വാങ്ങിച്ചതാണ്. അങ്ങനെ കുറേ കുറേ നല്ല സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം വേണ്ടാത്തൊക്കെ ഒഴിവാക്കി നീറ്റാക്കി വെക്കണം. ശ്രീകുട്ടി കോളേജിൽ പോയിട്ടുണ്ട് കേട്ടോ. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ വരെ, പാരച്യൂട്ട്, അങ്ങനെ എല്ലാം വേണ്ടാത്ത എല്ലാം ഉണ്ടാവും അതിൽ. കാഡ്ബറീസിൻ്റെ കവറുകൾ അവൾ അങ്ങനെ അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സ്വഭാവമാണ് അവൾക്ക് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം നീറ്റാക്കി വെച്ച് എല്ലാം ഒഴിവാക്കി വേണ്ടാത്തൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നീറ്റാക്കി വെച്ചു. ഒരു രൂപ നോക്കി നോക്കാം. ഇത് മാല അനുവിൻ്റെയാണ്, ഡാൻസിൻ്റെ മാലയാണ്. അപ്പോൾ ക്രാബ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം വേണ്ടാത്തതായി ഇത്രയും സാധനങ്ങൾ നമുക്ക് വേസ്റ്റാണ്. അതൊക്കെ ഒഴിവാക്കി ഞാൻ വന്നത് മുകളിലെ റൂമിലേക്ക് വന്നത് അത് ഈ ഒരു കാര്യത്തിനാണ് കേട്ടോ. ഇത് അനുവിൻ്റെ ബ്ലാക്ക് സാരിയാണ്, എല്ലാവർക്കും അറിയണ്ടായിരിക്കുമല്ലോ അല്ലേ. ഇന്നലെ രാത്രി മുതലേ എനിക്ക് എന്തോ വല്ലാത്തൊരു പ്രയാസം, ഇത് നേരെയല്ലേ എന്തോ പെട്ടെന്നൊരു തോന്നലാണ് മനസ്സിൽ. അപ്പോൾ രാവിലെ എണീറ്റപ്പോഴും എനിക്ക് തോന്നി ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. അനുവിൻ്റെ മനു നമ്മളെ വിട്ടുപോയ ആറാമത്തെ മാസമാണ്, 6/25 അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസം എന്താ പറയുക, മനസ്സിൽ ഒരു വല്ലാത്തൊരു വിങ്ങലിരുന്നു രാവിലെ മുതൽ. അപ്പോൾ എനിക്കെന്തോ മുകളിൽ ചെന്ന് ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാനും ഒന്ന് നീറ്റാക്കി വെക്കാനൊക്കെ തോന്നി. അവളെന്തോ വരുമ്പോൾ എനിക്ക് എൻ്റെ ഒന്ന് ദേഷ്യപ്പെടുന്നുള്ളൊരു തോന്നലൊക്കെ പെട്ടെന്ന് വരികയാണ്. അപ്പോൾ അത് ആ കണിക്കൊന്ന സാരിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് നീറ്റാക്കി മടക്കി വെച്ച്, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിനൊന്ന് ഒന്ന് മുകളിലേക്ക് കയറിയത്. അപ്പോഴാണ് ശ്രീകുട്ടിയുടെ ഇത്രയും സാധനങ്ങൾ, വേസ്റ്റ് സാധനങ്ങളൊക്കെ കാണുന്നത്. ഇനി അനുവിൻ്റെ കുറേ ബുക്സാണിത്, MSc പഠിച്ചിരുന്ന ബുക്സാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് ഓർഡറാക്കാനുണ്ട്. അത് കുറേ ആയിട്ട് അതങ്ങനെ ഇരിക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ അതൊന്ന് ഒതുക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് അങ്ങനെ ഒന്നും ചെയ്യാറില്ല. എന്തോ മനസ്സിന് ചില സമയത്ത് ഒന്നും ചെയ്യാൻ തോന്നില്ല. ചിലപ്പം നമ്മളെപ്പോഴും നോക്കുന്ന സാധനങ്ങളാണെങ്കിൽ, അവളിപ്പോൾ കുറേ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് എപ്പോഴും ഞാൻ നീറ്റാക്കി വെക്കാറുണ്ട്, അതൊക്കെ നോക്കും. പക്ഷേ മുകളിലേക്ക് ചെന്നിട്ടൊന്നും നോക്കില്ല. അത് ശ്രീകുട്ടി ഡ്രസ്സാണ്, ഉടുപ്പാണ്, ഇത് അനുവിൻ്റെ സർട്ടിഫിക്കറ്റ്സാണ്, MSc സർട്ടിഫിക്കറ്റും ഡിഗ്രി, അങ്ങനെ കുറേ കുറേ സർട്ടിഫിക്കറ്റ്സൊക്കെയാണ് ഇതിനകത്ത്. ഇതൊക്കെ അവളുടെ ഡയറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ സൂക്ഷിച്ച് വെച്ചതാണ്. ഇതൊക്കെ അവൾ ആദ്യമൊക്കെ മുകളിൽ തന്നെ കിടക്കും ഒക്കെ ചെയ്തതിനും വയ്യാതായ മുതലാണ് താഴെ ആയതൊക്കെ. അതുവരെ മുകളിൽ തന്നെ ഇരുന്നു അവളെല്ലാ കാര്യങ്ങളൊക്കെ. അപ്പം എന്നാലും എല്ലാ ഡ്രസ്സൊന്നും മുകളിലൊന്നും കൊണ്ടുവയ്ക്കാറില്ല. നമ്മൾ അത്രയും ഉപയോഗിക്കുന്ന, എപ്പോഴും ഉപയോഗിക്കുന്ന താഴെ വയ്ക്കും. ഇത് പുതിയ ഡ്രസ്സാണ്, പുതിയ ഡ്രസ്സ് എടുത്തത്. പക്ഷേ അവൾ ഇട്ടിട്ടില്ല. അവൾ അന്ന് എന്തോ എടുക്കുമ്പോൾ കുഴപ്പമില്ല തോന്നി, പിന്നീട് അവൾക്ക് അതിനോട് അത്ര താല്പര്യം തോന്നിയില്ല. പിന്നെ അങ്ങനെ ഇതുവരെ എപ്പോഴെങ്കിലും ഇടണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചതായിരുന്നു, അത് ഇട്ടിട്ടില്ല. ഇത് അനുവിൻ്റെ ക്രിയേറ്റിവിറ്റി കേട്ടോ. ഇതവൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഓരോന്നും ചെയ്യുമ്പോൾ അവൾക്ക് ഭയങ്കര എയിമാണ്. അപ്പോൾ അതൊക്കെ അവൾ നോട്ട് ചെയ്ത് വയ്ക്കും. പിന്നെ അതുപോലെ ആവാനുള്ള കുറേ കുറേ കാര്യങ്ങൾ, അവളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ അവൾ അതേപോലെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഓരോ ദിവസങ്ങളിൽ ചെയ്യേണ്ടതും, അങ്ങനൊരു സ്വഭാവമുണ്ട് അവൾക്ക്. ചെറുപ്പം മുതലേ ഒരുവിധം കാര്യങ്ങൾ അവൾക്ക് അത്യാവശ്യം അവൾ തിരിച്ചറിവ് വന്ന മുതൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവളെ കുറേ ഡ്രീമുകളാണ് അതൊക്കെ കണ്ടവൾക്കും. അപ്പോൾ ഡ്രീമൊക്കെ ഇങ്ങനെ അതേപോലെ മാക്കി വെച്ചിട്ട് ആ ഒരു രീതിയിൽ എത്തണം. അവൾ തന്നെ അവളുടെ സെൽഫ് മോട്ടിവേറ്റർ പറഞ്ഞ് ഞാനിതാണ്. എനിക്കെന്തോ 6 മാസമെങ്കിലും ഒട്ടും ഗ്യാപ്പില്ല കേട്ടോ. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും അവൾ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നല് ജീവിതത്തിൻ്റെ ആ ഒരു രീതി ആയതുകൊണ്ടായിരിക്കാം. എനിക്ക് ഒരുപാട് ഗ്യാപ്പൊന്നുമില്ല. എപ്പോഴും ഞാൻ അനുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതവളുടെ ലൈബ്രറി എല്ലാം സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.